അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധമായ ശഅബാനിലെ രാത്രികളിൽ സുന്ദരമായ മജ്ലിസിൽ നമുക്കെല്ലാവർക്കും ഒരുമിക്കാൻ അവസരം തരുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം ഈ മാസം സ്വലാത്തിൻ്റേതാണ്, ഖുർആൻ പാരായണത്തിൻ്റേതാണ്. റമദാനിലേക്ക് നമ്മളെ ഒരുക്കുന്ന മാസമാണ് ഈ ശഅബാൻ എന്ന് പറയുന്നത്. ഈ ശഅബാനിൽ നമുക്ക് ഒരുങ്ങാനുള്ള അവസരം കിട്ടിയിട്ട് നമ്മൾ റെഡിയാകാതെ വെറുതെ പോയി റമദാൻ നമുക്കങ്ങ് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ദിക്റിലൂടെ, സ്വലാത്തിലൂടെ, മുത്തുനബിയുടെ മദ്ഹകളിലൂടെ, നന്മകളിലൂടെ, ഖുർആൻ പാരായണങ്ങളിലൂടെ റമദാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ആ റമദാനിനെ ഹൃദ്യമായി സ്വീകരിക്കാൻ നമുക്ക് കഴിയുമല്ലോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ പുണ്യ ശഅബാൻ 15 രാത്രി വരെ സൂറത്ത് ദുഖാനിലെ 1 മുതൽ 8 വരെയുള്ള ആയത്തുകൾ 15 പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നല്ലേ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ഓതാം, മനസ്സറിഞ്ഞ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين. بسم الله الرحمن الرحيم.
حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين
إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حاميم والكتاب المبين إنا أنزلناه في ليلة
مباركا إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസുലാക്കി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന സൂറത്തുൽ ഇഖ്ലാസ് 11 തവണ എന്നോടൊപ്പം ഒന്ന് മനസ്സറിഞ്ഞ് നോദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد അർഹമുർറാഹിമായ റബ്ബ് സൂറത്തുൽ ഇഖ്ലാസ് നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് നിമിത്തം നമ്മുടെ സങ്കടങ്ങളെല്ലാം അല്ലാഹു റബ്ബുൽ ആലമീൻ നീക്കി മനോഹരമായ ഹൃദ്യമായ ഒരു ഖൽബ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ശഅബാൻ പാപമോചനത്തിന്റെയും കൂടെ മാസമാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അല്ലാഹു റബ്ബുൽ ആലമീൻ പാപമോചനം തേടിയാൽ, ഇസ്തിഗ്ഫാർ തേടിയാൽ നമുക്ക് തരിക വെറും പാപമോചനം മാത്രമല്ല, നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നൽകും, സമാധാനം നൽകും, സമ്പത്ത് നൽകും, ആയുസ് നൽകും. ഇതൊക്കെ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനാണ്. മനസ്സറിഞ്ഞ് ഒരു 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ല. അല്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അസീം അസ്തഗ്ഫിറുല്ലാഹൽ അസീം അസ്തഗ്ഫിറുല്ലാഹൽ അസീം أستغفر الله العظيم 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 أستغفر الله العظيم
أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم. الله قبول ചെയ്യട്ടെ. ഖൽബറിഞ്ഞ ഈ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കട്ടെ. അവൻ നമുക്ക് മാപ്പ് ചെയ്തു നൽകുമാറാകട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിന്റെ മാസം അല്ലേ? നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീ കരിച്ചു കളയുന്നത് പോലെ കരിച്ചു കളയുന്ന ഒരു സ്വലാത്തുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം അല്ലേ? സ്വലാത്തുൻ നാരിയ. ഒരു 11 തവണ എന്നോടൊപ്പം ഒന്ന് സ്വലാത്തുൻ നാരിയ ചൊല്ലാമല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة
كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. سبحان الله. നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീ കരിച്ചു കളയുന്നത് പോലെ കരിച്ചു കളയുന്ന സ്വലാത്താണ് സ്വലാത്തുൻ നാരിയ. അല്ലാഹു റബ്ബുൽ ആലമീൻ സ്വലാത്തുൻ നാരിയയുടെ ബറകത്ത് നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകട്ടെ. നമുക്കറിയാം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായൊരു മദ്ഹ് കാവ്യമുണ്ട്. മദ്ഹാണത്, ഏറ്റവും ഹൃദ്യമായ മദ്ഹ്. അത് ഖസീദത്തുൽ ബുറുദയാണ് അല്ലേ? ആ ബുറുദ മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ബുറുദ എന്നൊരു പേര് അതിനുണ്ട്. അതായത് എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും അല്ലാഹു റബ്ബുൽ ആലമീൻ ബുറുദ കൊണ്ട് ശിഫയാക്കുമെന്നാണ്. അപ്പോൾ ബുറുദയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് യാ അക്രമ ബൈത്ത് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ്
ഈ ശഅബാൻ കഴിയുന്നത് വരെ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ ഹൃദ്യമായ അവിടത്തേക്ക് ഇഷ്ടമുള്ള ഈ അക്രമ ബൈത്ത് കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ അക്രമ ബൈത്ത് കൂടെ എന്നോടൊപ്പം നിങ്ങളൊക്കെ ചൊല്ലുക. അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി سواك عند حلول الحديث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يضيق رسول الله جاهك بي إذا الكريم تحالى باسمي منتقمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة عظمات إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والتف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأذن لي سحبي صلاة منك دائمتي على النبي بمنهل ومنزل
ساجمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل وصحبه ثم التابعين لهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ما رنحت عذابات الباني ريح صبا وأطرب العيسى حاد العيسي بالنغم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അൽഹംദുലില്ലാഹ്. പടച്ചറബ് സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലിയ അസ്കാറുകൾ, തഹ്ലീലുകൾ, തക്ബീറുകൾ, മദ്ഹുകൾ എല്ലാം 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 കരുണക്കടലായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്. ഭർത്താവ് ജയിലിലാണെന്ന് പറഞ്ഞ സഹോദരി അള്ളാഹു മോചനം നൽകട്ടെ. അതുപോലെ ഉമ്മയ്ക്ക് കാലിന് സർജറി വേണം, ഉസ്താദെ കയ്യിൽ പൈസയൊന്നുമില്ല, പ്രയാസത്തിലാണ്, അള്ളാഹു എല്ലാം റാഹത്തിലാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഭർത്താവിന് ജോലി ലഭ്യമാകാൻ, സന്താനങ്ങൾക്ക് ജോലി ലഭ്യമാകാൻ ഖൈറായ തൊഴിൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിൽ സമാധാനം ലഭിക്കാൻ, അതുപോലെ PSCക്ക് വേണ്ടി മറ്റ് പല എക്സാമുകൾക്കും വേണ്ടി, നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ, സ്കൂളിലെയും മദ്രസയിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പഠിക്കുന്ന കുട്ടികൾ, അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ കുടുംബ കലഹമാണ്, അള്ളാഹു സമാധാനം നൽകട്ടെ. മാരകമായ രോഗങ്ങൾ, അത് ക്യാൻസർ ആകാം, ട്യൂമറാകാം, മറ്റു പല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹു സുഖം നൽകി അനുഗ്രഹിക്കട്ടെ. മക്കൾ ചെറുപ്രായത്തിലെ മരണപ്പെട്ടു പോയി എന്ന സങ്കടം പറഞ്ഞവർ, അള്ളാഹുവെ അവർക്ക് നീ ക്ഷമ നൽകണേ തമ്പുരാനെ. ആ മക്കൾക്ക് സ്വർഗീയ അനുഭൂതികൾ നൽകണേ അല്ലാ. നാളെ പരലോകത്ത് മാതാപിതാക്കൾ വരുമ്പോൾ ഹൃദ്യമായവരെ സ്വീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇന്ന് ചില സാങ്കേതിക തടസ്സമുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാനും സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഒരുപാട് വസിയ്യത്തുകൾ പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ വരുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കട്ടെ. സിഹർ കൊണ്ട്, കണ്ണീർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ലോൺ എടുത്ത് പെട്ടുപോയവർ, കടക്കണിയിൽപ്പെട്ടവർ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രയാസങ്ങൾ, അള്ളാഹു എല്ലാം അറിയുന്നവനാണല്ലോ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ വിശുദ്ധ ഖുർആനും നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും സ്വലാത്തുകളും
നീ കബൂൽ ചെയ്യണേ അല്ലാ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഈ കൂടിയ ഓരോരുത്തരുടെയും ഖൽബിലുള്ള മുറാദുകൾ അറിയുന്ന നാദാ, എല്ലാവരുടെയും മുറാദുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, സ്വബാഹുൽ ഖൈർ എന്ന മനോഹരമായ സദസ്സിൽ എല്ലാ പ്രഭാതത്തിലും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. ആ സ്വബാഹുൽ ഖൈറിൽ പറഞ്ഞു തരുന്ന അമലുകൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ ഞങ്ങൾക്ക് നീ മഹാഭാഗ്യം നൽകണേ അല്ലാ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സ്വബാഹുൽ ഖൈർ എന്ന മനോഹരമായ കുടുംബത്തെ വിശാലമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നിന്റെ ഫലമെന്നോണം ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. പരസ്പരം യുദ്ധം ചെയ്യുകയാണെന്ന് കുടുംബക്കാർ മുഴുവൻ തമ്മിലടിക്കുകയാണ് അല്ലാ. സമാധാനം നൽകണേ റഹ്മാനെ. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ. ജോലിയില്ലാതെ മക്കളും ഇണകളും വിഷമിക്കുന്നത് കണ്ട് ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. യാ അല്ലാ, ഖൈറായ തൊഴിൽ നൽകണേ റഹ്മാനെ. പലരും പലവിധ എക്സാമുകൾ എഴുതുന്നവരാണ്. എല്ലാവർക്കും ഉന്നത വിജയം നീ നൽകണേ അല്ലാ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ് അല്ലാ. നിന്റെ മഹാരഥന്മാരുടെ ബറക്കത്ത് കൊണ്ട്, നിന്റെ സ്വാലിഹീങ്ങളുടെ മദദ് കൊണ്ട് നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ. നിന്റെ മുന്നിലല്ലാതെ ഒരുത്തന്റെ മുമ്പിലും പോയി കൈ നീട്ടേണ്ട ഗതികേട് തരല്ലേ അല്ലാ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. കടങ്ങളേറെയുണ്ട്, കടങ്ങൾ നീ വീട്ടണേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ. പടച്ചവനെ, എത്രയോ പേരാണ് ഉസ്താദേ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞവർ. അല്ലാഹുവേ, ഇണകൾക്കിടയിൽ സ്നേഹം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, പരസ്പര വിശ്വാസം നൽകണേ അല്ലാ, സംശയരോഗങ്ങളിൽ നിന്ന് മുക്തി നൽകണേ അല്ലാ, സ്നേഹബന്ധത്തിൽ ദൃഢത നൽകണേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും നീ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. നീ ബാത്തുലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ അറിയുന്നവനാണല്ലോ നാഥാ. ഈ സദസ്സ് പതിവായി ഇതിൽ പങ്കെടുക്കുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. നീ അനുഗ്രഹിക്കണേ അല്ലാ. സന്തോഷപൂർണമായ ജീവിതം നീ നൽകണേ അല്ലാ. മക്കളില്ലാതെ നിന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്ന എത്രയെത്ര സഹോദരങ്ങളാണ് റബ്ബേ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണവർ. അല്ലാഹുവേ, പലർക്കും പലവിധ സ്കാനിങ്ങുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രശ്നവും നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ, സുഖപ്രസവം നീ നൽകണേ തമ്പുരാനെ. സിസേറിയൻ പറഞ്ഞവർക്ക് ഒരു പ്രയാസവുമില്ലാതെ അത് പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട്, മറ്റു പല അസുഖങ്ങൾ കൊണ്ട്, അതുപോലെ ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. മറ്റു പല പ്രധാനപ്പെട്ട അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ. റഹ്മുറാഹിമായ തമ്പുരാനെ, എല്ലാവർക്കും നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നീ നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഞങ്ങളെ നീ തളർത്തിക്കളയല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്നൊരവസ്ഥയിലേക്ക് നീ എത്തിക്കല്ലേ അല്ലാ. റഹ്മുറാഹിമായ റബ്ബേ, മരിക്കുന്നതിന് മുൻപ് കഅബാലയം ഒന്ന് കാണാൻ, നിന്റെ ഹബീബിന്റെ റൗളയൊന്ന് കൺകുളിർക്കെ കാണാൻ, കൊതി തീരുവോളം ഒന്ന് നോക്കി നിൽക്കാൻ നീ സൗഭാഗ്യം നൽകണേ അല്ലാ. നീ സൗഭാഗ്യം നൽകണേ അല്ലാ. യാ അല്ലാഹു, യാ അല്ലാഹ്, നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മർഹമത്ത് നൽകണേ അല്ലാ. നീ മർഹമത്ത് നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ
സലാമത്താക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. അർഹമുർ റഹീമായ കരുണാവാരിധിയായ റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി നീ ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് മുറാദുകൾ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, യാ റബ്ബനാ, കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തവർ, വാട്സപ്പിലൂടെ അറിയിച്ചവർ, അങ്ങനെ ദുആ വസിയ്യത്തുകൾ ധാരാളമുണ്ട്. മനസ്സിൽ മുറാദ് കൊണ്ട് നടക്കുന്നവർ, മുറാദിന്റെ ഭാരവും കൊണ്ട് ഈ സദസ്സിലേക്ക് എത്തിയവർ, എല്ലാം നീ അറിയുന്നവനാണല്ലോ അല്ലാ, നീ അറിയുന്നവനാണല്ലോ അല്ലാ. ഹാസിലാക്കണേ റബ്ബേ, നീ ഹാസിലാക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.